സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. ഇന്ന് റോമാസഭയിലെ ആദിമ ഡീക്കനായിരുന്ന മിസ്റ്റർ ലോറൻസിന്റെ രക്തസാക്ഷിത്വ തിരുനാളാണ്. 258 വലേറിയൻ ചക്രവർത്തിയുടെ മതമർദ്ദനകാലത്ത് അദ്ദേഹം വധിക്കപ്പെട്ടു. സിക്സ്റ്റസ് രണ്ടാമൻ പാപ്പായുടെ ഡീക്കൻ ശുശ്രൂഷകനായിരുന്നു ലോറൻസ്. ഈ പാപ്പായും രക്തസാക്ഷിയായി. പാപ്പായുടെ രക്തസാക്ഷിത്വത്തിന് ശേഷം ലോറൻസിനെ വിളിച്ചു വരുത്തി റോമൻ ഭരണാധികാരി പറഞ്ഞു സഭയുടെ സ്വത്തുവകകളെല്ലാം കൊണ്ടുവന്ന് അവിടെ സമർപ്പിക്കാൻ. ലോറൻസ് 3 ദിവസത്തെ സാവകാശം തേടി. ആ ദിവസങ്ങളിൽ അവൻ സഭയുടെ വിലപിടിപ്പുള്ള സ്വത്തുക്കളെല്ലാം ദരിദ്രർക്ക് വിതരണം ചെയ്തു. എന്നിട്ട് ദരിദ്രരെ കൂട്ടിക്കൊണ്ടുവന്ന് റോമൻ പ്രീഫെക്റ്റിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇതാണ് സഭയുടെ യഥാർത്ഥ സ്വത്തുക്കൾ. അല്ലയോ ചക്രവർത്തി, സഭ അങ്ങേക്കാളും വളരെ വളരെ സമ്പന്നയാണ്. വിശുദ്ധ ലോറൻസ് ഉദ്ദേശിച്ച സമ്പത്തെന്തെന്നും ഇന്ന് പല സഭകളിലുമുള്ള സമ്പത്തെന്തെന്നും താരതമ്യം ചെയ്യുമ്പോൾ അത് ചക്രവർത്തിക്ക് മാത്രമല്ല നമ്മുടെ കണ്ണുകൂടി തുറപ്പിക്കേണ്ട ഒരു വാക്യമാണ്. കാരണം സഭ എല്ലാ അർത്ഥത്തിലും സാമ്രാജ്യങ്ങളെക്കാൾ സമ്പന്നയാണ്. സന്യാസ സഭകൾ തങ്ങളുടെ ദാരിദ്ര്യവ്രതം ആസ്പദമാക്കി നികുതി ഇളവുകൾക്കായി സിവിൽ ഡെത്ത് എന്നൊരു വാദം മുന്നോട്ട് വെച്ചതിനെ ഇന്ത്യൻ സുപ്രീം കോടതി ഈ ആഴ്ച തിരുത്തിയതേയുള്ളൂ. സമ്പത്ത് നല്ലതാണ്, അത് അർഹിക്കുന്നവരിലേക്ക് മുടക്കം കൂടാതെ എത്തുന്നുണ്ടെങ്കിൽ. ഒരു ചുട്ടുപഴുത്ത കമ്പിയഴിയിൽ വെച്ച് പൊള്ളിച്ച് കൊല്ലാനാണ് ലോറൻസിന് കിട്ടിയ മരണവിധി. ബാർബക്യൂ പോലെ തൻ്റെ സ്വതസിദ്ധമായ ഫലിതബുദ്ധിയോടെ അദ്ദേഹം തൻ്റെ ഗാതകരെ നോക്കി പറഞ്ഞു, അസ്സും എസ്ത് വെർസായത് മന്തൂക്ക. ഈ ഭാഗം നല്ലവണ്ണം മുരിഞ്ഞിട്ടുണ്ട്, തിരിച്ചിട്ട് പൊരിച്ചു കഴിച്ചോളൂ. ഇന്നത്തെ ധ്യാന വഴിയിൽ ഈ രണ്ട് മാനങ്ങളും നാം ശ്രദ്ധിക്കണം. വിശുദ്ധ ലോറൻസിൻ്റെ പാപങ്ങളെക്കുറിച്ചുണ്ടായിരുന്ന കാഴ്ചപ്പാട്, അവൻ അക്ഷരാർത്ഥത്തിൽ തൻ്റെ ശരീരത്തെ ബോജ്യമായി നൽകിയെന്നതും, തൻ്റെ ദിവ്യനാഥനെ അനുകരിച്ചുകൊണ്ട്, രണ്ടും പരിശുദ്ധ കുർബാനയുടെ കറതീർന്ന അനുകരണത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കുകയാണ്. ഇന്നലെ നാം വിശുദ്ധ ഈഡിത്ത് സ്റ്റെയിനിനെ കാണുകയായിരുന്നു. വിശുദ്ധയുടെ ഒരു സഹപാഠിയും സമകാലീനനുമാണ് വിഖ്യാത ചിന്തകനായ ഇമ്മാനുവൽ ലെവിനാസ്. ഈഡിത്ത് സ്റ്റെയിൻ പഠിപ്പിച്ചതുപോലെ സഹാനുഭൂതി, എമ്പതിയെക്കുറിച്ച് അദ്ദേഹവും പറയുന്നുണ്ട്. നമ്മൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളുടെയും മുഖം നമുക്കുള്ള ദൈവകൽപ്പനയാണത്രേ, ജീവനെ വിലമതിക്കാനുള്ള കൽപ്പന. അതിനാൽ അവരുടെ മുഖം ദൈവാവിഷ്കാരം തന്നെയാണ്, എപ്പിഫനി ഓഫ് ദ ഫേസ്. ഇന്ന് സുവിശേഷം യോഹന്നാൻ 12:24-26 തൻ്റെ ഐഹിക ജീവിതത്തിൻ്റെ അന്ത്യം അടുത്തു എന്നറിയുമ്പോൾ നാഥൻ നടത്തുന്ന ഒരു പ്രസ്താവമാണത്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അലിഞ്ഞാലോ അത് സമൃദ്ധമായി ഫലം തരും. ഗ്രീക്കുകാർ നാഥനെ തേടുന്ന നിർണായകവും അപൂർവവുമായൊരു സന്ദർഭവുമാണത്. സുവിശേഷം മേലിൽ യഹൂദർക്ക് മാത്രമല്ല, ലോകത്തിലേക്ക് മുഴുവൻ അണപൊട്ടിയൊഴുകാൻ പോകുന്നുവെന്ന്. അവൻ കുരിശിൽ ഉയർത്തപ്പെടുന്ന ആ നിമിഷം, എല്ലാവരെയും അവൻ തന്നിലേക്ക് ആകർഷിക്കുന്ന ആ നിമിഷം, അത് വന്നു കഴിഞ്ഞുവെന്ന് നാഥൻ തിരിച്ചറിയുകയാണ്. ആ ഗ്രീക്കുകാർ യഹൂദ മതക്കാരായിരുന്നില്ല, അവർ ദൈവഭയമുള്ള യഹൂദ അനുഭാവികളായിരുന്നു, പ്രൊസെലൈറ്റ്സ്. ഈ വാക്കുകൊണ്ടാണ് ഇന്നലെ നിയമാവർത്തനം 10 പരദേശികളെ കുറിച്ചത്. ദൈവം സ്നേഹിക്കുന്ന പരദേശികൾ, ദൈവത്തെ സ്നേഹിക്കുന്ന പരദേശികൾ. ഇതിനിടയിൽ നാം പരദേശികളെ സ്നേഹിക്കാതെ പോയാൽ ദൈവത്തെ തന്നെ സ്നേഹിക്കാതെ പോയതുപോലെയാകും. ഇന്നലെ നാം കണ്ടിരുന്നു അപരനെ കുറിക്കാൻ നാം കണ്ട മറ്റൊരു വാക്കാണ് അല്ലോട്രിയോസ്. അല്ലോസ് എന്നാൽ വിഭിന്നത, വ്യത്യസ്തത എന്നൊരു ധ്വനിയുണ്ട്. ആ വിഭിന്നതയിൽ നിന്ന് ക്രമേണ ഭിന്നതയും ശത്രുതയും വരാൻ അധികം സമയം വേണ്ടതില്ല. അതേസമയം നമുക്ക് അപരനായവൻ നമ്മുടെ ശത്രുവായിത്തീരണം എന്നൊരു നിർബന്ധവുമില്ല. പകരം ഇനി ശത്രുതയുണ്ടെങ്കിൽ പോലും സ്നേഹത്താൽ അതിനെ നിർവീര്യമാക്കാനാണ് ക്രിസ്തീയ വിളി. 1 കൊരിന്ത്യസ് 13 സ്ലീഹ നടത്തുന്ന സ്നേഹപ്രഭാഷണത്തിൽ സ്നേഹം, അഗാപ്പെ എന്നത് ശത്രുത, ദ്വേഷം, ഭിന്നത എന്നിവയ്ക്കുള്ള മറുമരുന്നായി തന്നെയാണ് അവതരിപ്പിക്കപ്പെടുന്നതും. ക്രിസ്തുവിൻ്റെ സ്നേഹം തന്നെയാണ് നമുക്ക് ഇതിൽ മാതൃക. നാം ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണല്ലോ. ഗ്രീക്കുകാർക്ക് എന്താണ് ക്രിസ്തുവിനെ കണ്ടിട്ട് കാര്യമെന്നല്ലേ? സത്യത്തിൽ ക്രിസ്തു ശിഷ്യരായ നമ്മെ നോക്കി ഇങ്ങനെ പരദേശികൾ ക്രിസ്തുവിനെ അറിയാൻ കൊതിക്കുന്നുണ്ട്. അവർ നമ്മുടെ വസ്ത്രങ്ങളിൽ വലിച്ചു മുറുക്കിക്കൊണ്ട് പറയും, ഞങ്ങൾക്ക് ദൈവത്തെ കാണിച്ചതായെന്ന്, സഖറിയ 8:23. അവിടെയെല്ലാം സ്നേഹം തന്നെയാണ് നമ്മുടെ ക്രിസ്തീയ തിരിച്ചറിയൽ കാർഡ്. ഈ സ്നേഹമല്ലാതെ മറ്റൊന്നുമല്ല. യോഹന്നാൻ 13:35. എല്ലാവരും നമ്മെ സ്നേഹത്താൽ തിരിച്ചറിയണം. ക്രിസ്തീയ സഭ
തങ്ങളെ തേടി വന്ന ഗ്രീക്ക് സംസ്കാരത്തിൽ നിന്ന് സമുന്നതമായ പല ആദർശങ്ങളെയും സ്വീകരിച്ച് വിമലീകരിച്ച് തന്നിട്ടുണ്ട്. അതിൽ പ്രധാനമാണ് ഗ്രീക്ക് ദേവന്മാർക്ക് മനുഷ്യനോടുള്ള ഫിലാൻത്രോപ്പിയ എന്ന വസ്തുത, മനുഷ്യനോടുള്ള സ്നേഹം. ദേവന്മാരെ അനുകരിക്കുന്നവർ ഈ ഫിലാൻത്രോപ്പിയ അനുകരിക്കണം, സഹജനെ സ്നേഹിക്കണം എന്ന് ഗ്രീക്ക് മുനിമാർ പഠിപ്പിച്ചു. ഹോമർ കുറിക്കുന്നു, അജ്ഞാതൻ പരദേശി ക്സെനോസ്, അവൻ നമ്മുടെ സഹായം ആവശ്യമുള്ളവനാണ്, അവനെ സഹോദരനായി കാണണം, കാരണം അവൻ അതിദേവന്റെ ദൂതൻ തന്നെയാകുന്നു. ഈ ഫിലാൻത്രോപ്പി മനുഷ്യനോടുള്ള സ്നേഹമാണ് വചനം മാംസമായി തീർന്നപ്പോൾ നാം മിഴിവാർന്ന് കണ്ടത് എന്ന് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട് തീത്തൂസ് 3:4. ഗ്രീക്ക് ചിന്തയിൽ അഭ്യസനം ലഭിച്ചിട്ടുള്ള സഭാപിതാക്കന്മാർ തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസത്താൽ പഠിപ്പിച്ചു, മനുഷ്യൻ്റെ സ്നേഹകാരുണ്യ പ്രവൃത്തികളേക്കാൾ ദൈവത്തോട് അടുത്തു നിൽക്കുന്ന മറ്റൊന്നുമില്ല. ഇതിൽ നിന്നാണ് സഭയുടെ ശുശ്രൂഷ ഡിയാക്കോണിയ ഉടലെടുക്കുന്നത്. വിശുദ്ധ ലോറൻസ് ഇപ്രകാരം ശുശ്രൂഷാ പദവിയിലുള്ള ഒരു ഡീക്കൻ ഡിയാക്കോണോസ് ആയിരുന്നു. പക്ഷേ അതൊരു പട്ടം മാത്രമല്ല, സാർവത്രികമായ ക്രിസ്തീയ വിളി കൂടിയാണ്. ഇന്ന് നാഥൻ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ശുശ്രൂഷകൻ ഡിയാക്കോണോസ് എന്നെ അനുഗമിക്കുന്നു, ഞാനായിരിക്കുന്നിടത്ത് അവനുമായിരിക്കുന്നു. യോഹന്നാൻ 12:26. എൻ്റെ ശുശ്രൂഷകനെ പിതാവ് ബഹുമാനിക്കുകയും ചെയ്യുന്നു. സ്വപുത്രനെ നൽകാൻ മാത്രം ലോകത്തെ അത്രമേൽ സ്നേഹിച്ച പിതാവിൻ്റെ സ്നേഹം, യോഹന്നാൻ 3:16. അതിൽ നിന്നാണ് ഈ ശുശ്രൂഷ ഡിയാക്കോണിയ രൂപം പ്രാപിക്കുന്നത്. അന്ത്യവിധി നാളിൽ നാഥൻ വിവരിക്കുന്ന സൗഭാഗ്യപൂർണമായ പ്രവൃത്തികൾ ഈ ശുശ്രൂഷയുടെ പ്രകടനങ്ങൾ തന്നെയുമാണ്. മത്തായി 25:34. നമ്മുടെ ദൈവാരാധന ദൈവാനുകരണത്തിലേക്കും യഥാർത്ഥ ആനന്ദത്തെ സ്വായത്തമാക്കുന്നതിലേക്കും നമ്മെ നയിക്കണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ആദിമ ക്രിസ്ത്യാനികളിൽ പരസ്നേഹം ആൾട്രുവിസം, മരണത്തോടുള്ള നിർഭയത്വം ഡിഫയൻസ് ഓഫ് ഡെത്ത് വിളങ്ങിയിരുന്നത്. പ്രശസ്ത വൈദ്യനായിരുന്ന ഗാലൻ ക്രിസ്ത്യാനികളുടെ മരണത്തിന് മുന്നിലെ ചങ്കൂറ്റം അത്ഭുതം കൂർന്ന വാക്കുകളിൽ വരച്ചിട്ടിട്ടുണ്ട്. ഗാലൻ ക്രിസ്ത്യാനികളുടെ ഒരു സ്നേഹിതനേ ആയിരുന്നില്ല. അവരുടെ സ്നേഹത്തെക്കുറിച്ചാകട്ടെ സഭാപിതാവായ തിർത്തുല്യൻ നിരീക്ഷിച്ചത് ഇപ്രകാരമാണ്, നമ്മെ വെറുക്കുന്നവർക്ക് നമ്മുടെ സ്നേഹം ഒരിക്കലും ഉൾക്കൊള്ളാനാകുന്നില്ല എന്നതാണ് പ്രശ്നം. അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, കണ്ടോ, അതുമാത്രം കണ്ടാൽ മതി അവർ എപ്രകാരം പരസ്പരം സ്നേഹിക്കുന്നുവെന്ന്. സഭയിൽ നിക്ഷിപ്തമായിരിക്കുന്ന മനുഷ്യസ്നേഹം, ഫിലാൻത്രോപ്പി, ശുശ്രൂഷ, ഡിയാക്കോണിയ, ഇവയ്ക്കെല്ലാം ഒരു ക്രിസ്തീയ മാനമുണ്ട്. സഭ ക്രിസ്തുവിൻ്റെ തുടർച്ചയാകുന്നു കാലമുള്ള കാലത്തോളമെന്ന്, പെർപെച്വേഷൻ ഓഫ് ക്രൈസ്റ്റ് ഇൻ ടു ദി ഏജസ്. അതിനാൽ ഒരു നവസമൂഹത്തിന് അടിത്തറപാകാനും കെട്ടിപ്പടുക്കാനും സഭയ്ക്ക് വിളിയുണ്ട്, ഉത്തരവാദിത്വവുമുണ്ട്. ഇന്ന് 2 കൊരിന്ത്യോസ് 9:6-10 ശ്രീഹായും ഇങ്ങനെ ഒരു ശുശ്രൂഷ ഡിയാക്കോണിയയെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്, ദരിദ്രരോടുള്ള ശുശ്രൂഷ. ജെറുസലേമിലെ ദരിദ്ര സഭയ്ക്ക് വേണ്ടി ശ്രീഹ സമ്പന്ന സഭയായ കൊരിന്ത്യരോട് സഹായം അഭ്യർത്ഥിക്കുന്ന ഭാഗം. താരതമ്യേന സമ്പന്നത കുറഞ്ഞിട്ടാണെങ്കിലും മാസിഡോണിയൻ സഭ വളരെ ഔദാര്യപൂർണമായിരുന്നുവെന്ന് ഉദാഹരണമാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ഔദാര്യശീലത്തെ ആധാരമാക്കി നാം കൈയഴിച്ച് മനം തുറന്ന് സഹായിക്കാൻ ശ്രീഹ പഠിപ്പിക്കുകയാണ്. നിർബന്ധമോ നീരസമോ കൂടാതെ ഹൃദയം തുറന്ന് ആത്മസമർപ്പണം ചെയ്യാൻ. കാരണം നമ്മൾ നൽകുന്ന ദാനത്തെ നാം അല്ല നൽകുന്നത്, ദൈവം തന്നെയാണ് ആ ദാനപ്രവൃത്തിയെ ഉരുവാക്കുന്നത്. സമ്പത്തും ദൈവത്തിൻ്റേതാണ്, അവനത് നമ്മളിലൂടെ വാരി വിതരുന്നു സമൃദ്ധമായിട്ട്. ഈ സമൃദ്ധി അനുഗ്രഹപ്രദായകവുമാണ്, എവ്ലോഗിയ. എങ്കിലും നമുക്കൊരു കുറവും ഇതിനാൽ വരുന്നില്ല. സ്വയം പര്യാപ്തതയെ സൂചിപ്പിക്കുന്ന ഔട്ടാർക്കേയ എന്നൊരു ഗ്രീക്ക് പദം ഗ്രീക്ക് ചിന്തകരിൽ നിന്ന് ശ്രീഹ ഇവിടെ എടുത്ത് കഴുകി വൃത്തിയാക്കി അവതരിപ്പിക്കുന്നുണ്ട്. ഗ്രീക്കുകാർ സൂചിപ്പിക്കുന്നത് പോലെ അത് മാനുഷികമായ ഒരു സ്വയം പര്യാപ്തത മാത്രമല്ല, ദൈവം ഒരു കാലത്തും നമുക്കൊന്നിനും മുടക്കം വരുത്തുന്നില്ല എന്ന വസ്തുതയിൽ നിന്നുളവാകുന്ന സ്വയം പര്യാപ്തതയാണ്. സങ്കീർത്തനം 112 ഉദ്ധരിച്ചുകൊണ്ടാണ് ശ്രീഹ ഇത് പഠിപ്പിക്കുന്നത്. ഇന്ന് അതേ സങ്കീർത്തനം തന്നെയാണ്. അനുദിന ജീവിതത്തിലെ ദൈവിക ശീലത്തെ പഠിപ്പിക്കുന്ന ഒരു ജ്ഞാന സങ്കീർത്തനമാണത്. ഇന്നലെ നാം കണ്ട ദൈവസ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ദൈവഭയം, നിയമാവർത്തനം 10, അതാണ് ഈ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് ദൈവത്തിലുള്ള വിശ്വാസം നമ്മെ അനുസരണയിലേക്ക് നയിക്കണം, ദൈവത്തെ അനുകരിച്ച് പ്രവർത്തിക്കുന്നവരാക്കി മാറ്റണം. ഇത് ക്രിസ്തുവിൻ്റെ കാരുണ്യത്തെയും നീതിയെയും ദൃഷ്ടാന്തമാക്കിക്കൊണ്ട് തന്നെയാണ് നാം അനുകരിക്കുന്നത്. ഇന്ന് സങ്കീർത്തനം പറയും പോലെ ദൈവം വാരി വിതരുന്ന നീതി. 2 കൊരിന്ത്യോസ് 9:12 പറയുന്നുണ്ട്, നമ്മുടെ ഈ ഔദാര്യശീലം, ദാനപ്രവൃത്തികൾ സേവനത്തിൻ്റെ ശുശ്രൂഷയാണെന്ന്.
അത് ദൈവത്തിൻ്റെ മക്കളെ പരിപാലിക്കുന്നു, ദൈവത്തിന് സ്തുതിയായി പരിണമിക്കുകയും ചെയ്യുന്നു. ഇവിടെ ആരാധനയും പ്രവൃത്തിയും തമ്മിലുള്ളൊരു ബന്ധം വെളിവാകുന്നുണ്ട്. സേവനത്തിൻ്റെ ശുശ്രൂഷ എന്ന വാക്കിൽ നിന്ന് ദിയാക്കോണിയാത്തെസ് ലൈത്തൂർക്കിയാസ്. സഭയുടെ അടിസ്ഥാന കടമകളിൽ പ്രധാനപ്പെട്ട ദൈവാരാധനയെ സൂചിപ്പിക്കുന്ന പദമാണ് ലൈത്തൂർഗ്യ, ലിറ്റേർജി. ദിയാക്കോണിയ എന്നത് ശുശ്രൂഷ എന്ന കടമയെ സൂചിപ്പിക്കുന്നതും. പിന്നെ രണ്ട് കടമകൾ കൂടിയുണ്ട് പ്രധാനമായിട്ട്. മർത്തൂരിയ, വിശ്വാസ സാക്ഷ്യം. ഇന്ന് ഒരു രക്തസാക്ഷിയായ ലോറൻസ് അത് പരിപൂർണമായി നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. പിന്നെയുണ്ട് പ്രഘോഷണം, കെരിഗ്മ, ഉദ്യതനെ പ്രഘോഷിക്കൽ. നാഥൻ്റെ മൃതസംസ്കാരത്തിനും ഉദ്ധാരത്തിനും മുന്നോടി എന്നോണം അവന് തൈലാഭിഷേകം ചെയ്ത ഒരുവളുണ്ട്, യോഹന്നാൻ 12. എവിടെയെല്ലാം സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നുവോ അവിടെയെല്ലാം അവളുടെ സ്നേഹവും വിശ്വാസവും പ്രത്യാശയും പ്രഘോഷിക്കപ്പെടും എന്ന് നാഥൻ പറഞ്ഞിട്ടുമുണ്ട്, മത്തായി 26:13. ഇന്ന് സുവിശേഷം യോഹന്നാൻ 12 നിന്നാണല്ലോ. ആ അധ്യായം ആരംഭിക്കുന്നതാണ് ഈ സംഭവം കുറിക്കുന്ന ഭാഗം. അന്ന് യൂദാസ് മുറുമുറുത്തു. കേൾക്കുന്നവർക്ക് തോന്നും പാവങ്ങളോട് യൂദാസിന് വളരെ അനുഭാവമായിരുന്നുവെന്ന്. എന്നാൽ നാഥൻ അവനെ തിരുത്തിക്കൊണ്ട് പറയുന്നു, പാവങ്ങൾ എന്നും നിങ്ങളോടുകൂടെയുണ്ട്, ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുകയില്ല. യോഹന്നാൻ 12:8. യുഗാന്ത്യങ്ങളോളം ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞവനാണ്, മത്തായി 28:20. ഇപ്പോൾ മാറ്റി പറയുന്നു, പൊരുത്തക്കേടെന്ന് വിചാരിക്കേണ്ട, അവനെന്നും നമ്മോടൊപ്പമുണ്ട്. പാവപ്പെട്ടവനായ ക്രിസ്തുവായി, പാവപ്പെട്ടവരിലെ ക്രിസ്തുവായി.